ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു വണ്ടറിങ് വൈബ്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഞങ്ങളുടെ സ്ക്രിപ്റ്റ് കണ്ടിട്ട് നല്ല നല്ല കമൻറ്റ്സ്, നല്ല അഭിപ്രായങ്ങളും പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ എന്താ പറയുക, മനസ്സിൽ എന്തായിരുന്നോ അതൊക്കെ നമുക്ക് അതിൽ കാണിക്കാൻ പറ്റിയെന്നാണ് നമ്മളെ വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിന് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ സെക്കൻഡ് പാർട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്. കുറേ പേര് സെക്കൻഡ് പാർട്ട് ഉണ്ടാവില്ലേ, സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇടുന്നതൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. പക്ഷേ സെക്കൻഡ് പാർട്ട് ഇടാൻ നമ്മളുടെ ചാനലായിരിക്കില്ല, ഐൻസ് വേൾഡിൻ്റെ ചാനലായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ ഇടുമ്പോൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് പോയിട്ട് ചെക്കൗട്ട് ചെയ്യണം കേട്ടോ സെക്കൻഡ് പാർട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ബാക്കിൽ ആദമിൻ്റെ ഒച്ച ബഹളമൊക്കെ ഉണ്ട് കേട്ടോ. ആദമിന് ഒരു പുതിയ ഗിറ്റാർ വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഉത്സാഹ ബഹളങ്ങളൊക്കെയാണ് അവിടെ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി പ്രാങ്കായിട്ടാണ് കേട്ടോ. കുറേ ആയി നമ്മൾ പ്രാങ്കൊക്കെ ഒന്ന് കൊടുത്തിട്ട്. അപ്പോൾ ഞാനിന്ന് പ്രാങ്ക് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ വസി ഇന്ന് വെള്ളിയാഴ്ച ആണ്. അപ്പോൾ വസി ഇവിടെ ഇല്ല, വസി പള്ളി പോയിക്കാണ്. അപ്പോൾ പള്ളി പോയി തിരിച്ചു വരുമ്പോഴത്തേനും ഉപ്പയും വസി പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് റെഡി ആയിട്ട് നിന്നോ, ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് നമ്മൾ പുറത്തയിൽ എന്തെങ്കിലും പോവും. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ വിചാരിക്കുന്നത് സൗദി അറാംകോൻ്റെ ഇത്രയിലേക്കാണ് കേട്ടോ. സൗദിയിൽ തന്നെ നല്ല വിശേഷപ്പെട്ട ഒരു ബിൽഡിങ്ങോ എന്താ പറയുക ഒരു സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ വരുന്ന വ്ളോഗിൽ അതായിരിക്കും കാണിച്ചു തരാം ഇത്ര. അപ്പോൾ എന്തായാലും ഇന്ന് പുറത്തു പോകല്ലേ, അപ്പോൾ ഇന്ന് തന്നെ ഒരു പ്രാങ്ക് കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്താ പ്രാങ്ക് എന്നൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇന്ന് നമ്മളെ കൂടെ ഐൻസ് വേൾഡൊക്കെ ഉണ്ട് കേട്ടോ പുറത്ത് പോകാൻ. അപ്പം ഞാൻ പ്രാങ്ക് എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ആദുവിൻ്റെ ഗിറ്റാറാണ് കേട്ടോ ഇത്. ആദു ഗിറ്റാർ ഒന്ന് വാങ്ങിച്ച, ഒന്ന് പാട്ട് പാടി കൊടുത്ത, പാട്ട് പാടി കാണിച്ചു കൊടുക്ക് ഗിറ്റാർ. അതല്ല ലാല പാട്ടിയില്ലേ നേരത്തെ, പാട്ട് പാട്. ആണോ, മിട്ടു പാടിയോ? അപ്പോൾ ഇന്ന് തന്നെ ഹെൽപ്പ് ചെയ്യുന്നത് ഉമ്മ കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ക്ഷമിക്കാം കേട്ടോ. കാരണം ഉമ്മ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഫുൾ കംപ്ലീറ്റ് ഒരു വ്ളോഗ്, ഒരു പ്രാങ്ക്, ഒരു വീഡിയോ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുന്നത്. അപ്പം ഞാനിതാ കാണിച്ചു തരാം എന്തിലാണ് ഞാൻ ഇന്ന് പ്രാങ്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഹെയർ ഡ്രയറിലാണ് കേട്ടോ ഞാൻ ഇന്ന് പ്രാങ്ക് കൊടുക്കാൻ പോകുന്നത്. ഹെയർ ഡ്രയർ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ പ്രാങ്ക് കൊടുക്കാൻ പോകുന്നത്, എനിക്കൊരു ഐഡിയ മനസ്സിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ബസ്സിൽ എന്ന് പറയുമ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ ഹെയർ സെറ്റ് ചെയ്യാണ്ട് പുറത്തിറങ്ങാറില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇതിൽ തന്നെ എന്തായാലും ബസ്സിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ എന്തായാലും ഇത് തൊടാതിരിക്കില്ല. അപ്പോൾ ഞാൻ ഇതിൽ ഒരു കുറച്ച് പണി കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ മെയിനായിട്ടുള്ള സാധനമാണ് നമ്മളെ ഹെയർ ഡ്രയർ. പിന്നെ എനിക്ക് ഞാൻ എടുക്കാൻ പോകുന്ന സാധനം ഇതിലാണ് കേട്ടോ പണി കൊടുക്കാൻ പോകുന്നത്. ഇത് നമ്മളെ പൗഡർ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഹെയർ ഡ്രയറിൻ്റെ ഉള്ളിൽ ഇത് തുറക്കാൻ പറ്റും കേട്ടോ. ഇത് തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് വെക്കും പൗഡർ. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇത് കുത്തി ഓണാക്കുന്ന സമയത്ത്, മുടിയിലാക്കുന്ന സമയത്ത് എന്തായാലും ഇത് പറക്കും. ഈ പൗഡർ ഫുള്ളാവാൻ നല്ല ചാൻസ് ഉണ്ട്. ചിലപ്പോൾ എന്നെ എടുത്തിട്ട് ഈ ബിൽഡിങ്ങിൽ നിന്ന് ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിടാനും ചാൻസ് ഉണ്ട്. എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ വീഡിയോ എടുക്കണതാണ് കണ്ടുകൊണ്ട് ചിലപ്പോൾ ഡീസൻ്റ് ആവാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ. ബസ് ഇപ്പം എന്തായാലും വരും, വന്നിട്ട് ചോറ് നിന്നിട്ട് നമ്മൾ പോവുള്ളൂ കേട്ടോ. അതിന് മുന്നേ ഞാനിത് സെറ്റ് ചെയ്ത് വെക്കാം. കാരണം ഇവിടെ ഉണ്ടാവണോണ്ട് പറയാൻ പറ്റില്ല, എനിക്ക് അപ്പോഴും ചെയ്ത് ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ ഇത് ഞാനിങ്ങനെ കേടാവോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കേടാവാനൊന്നും ചാൻസ് ഇല്ല. ഞാൻ ഇതിങ്ങനെ കുറച്ച് പ്രാങ്കൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ. ഓക്കെ, മാക്സിമം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം നല്ലോണം ഒന്ന് ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. നിങ്ങൾ വിചാരിക്കും ഇത് കൊട്ട വീഴുന്നുണ്ടോല്ലോ എന്ന്. അല്ല കേട്ടോ, കുറച്ച് ഓക്കെ ഇപ്പോഴാണ് സെറ്റായത്. അയ്യവാ, ഓക്കെ ഇത്ര മതി. ഇത് അതിനിപ്പോൾ വരാം കേട്ടോ. പപ്പക്ക് നമ്മൾ പ്രാങ്ക് കൊടുക്കണം, പ്രാങ്ക്. ഓക്കെ, അപ്പം നമ്മളെ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി ഇതിലേക്ക് തന്നെ എടുത്ത് വെക്കട്ടെ, പോവാത്ത രീതിയിൽ. ഓക്കെ, ഇനി ഞാനിവിടെ ഈ പൗഡറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കട്ടെ കേട്ടോ. എനിക്കറിയില്ല ചിലപ്പോൾ ഇനി കണ്ടുപിടിക്കില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. വസിക്ക് ഇങ്ങനെ പ്രാങ്കൊക്കെ പെട്ടെന്ന് മണത്ത് കിട്ടുന്ന ആളാണ്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കട്ടെ. ഓക്കെ, അപ്പം നമ്മൾ സംഭവ സ്ഥലങ്ങളൊക്കെ ക്ലീനാക്കി വെച്ചാൽ അതോടെ തുടരണ്ട. പപ്പ പോയി വരും, പപ്പക്ക് പ്രാങ്കാ. തരാം അതാ. ഓക്കെ, ബായ്, താങ്ക് യു, ബായ്. അപ്പോൾ ഇതാ സംഭവമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നോക്കിയേ, നമ്മളെ സാധനം ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. സാധനം ഇവിടെ ഇരിക്കരുത്. എനിക്ക് എവിടെയും കുറച്ച് പോയിട്ടുണ്ട്, അവിടെ ഒന്ന് തുടച്ച് വെക്കട്ടെ. അല്ലെങ്കിൽ ഇത് എവിടെ നിന്ന് ഇതിൻ്റെ ഉള്ളിൽ പൗഡർ വന്നതെന്നൊക്കെ വിചാരിക്കും. ഇത് വസിൻ്റെ ആർട്ടിസ്റ്റ് സ്ഥലമാണ് കേട്ടോ. വസിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്.
അപ്പോൾ ഇനി വസി വന്നിട്ട് ഇത് ഫുഡൊക്കെ കഴിച്ച് പോകുന്ന സമയത്ത് ഇത് എടുക്കലായിരിക്കും. അപ്പോൾ വസി എവിടെ നിന്നിട്ടാണ് മുടി സെറ്റാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ റൂമിലാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന റൂമിലിട്ടിട്ടാണ് വസി സംഭവം സെറ്റാക്കൽ, മുടിയൊക്കെ ഒന്ന് ഈരി ഇതാക്കൽ കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നില്ലേ ഇതൊന്നും കാണിച്ചേ. അപ്പോൾ ഇതാണ് വസിൻ്റെ ഇൻസ്റ്റാ 360 കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മൂലയിലും മുക്കിലും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് ഇത് 360 എന്ന് പറയാം കേട്ടോ, എല്ലാം നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഇത് കൊടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ എനിക്ക് സുഖമാണ്, എനിക്ക് ക്യാമറ പിടിച്ചിട്ട് ഇവിടെ നിൽക്കണ്ടല്ലോ, വസിക്ക് ഡൗട്ട് തോന്നും. അപ്പോൾ ഞാൻ മെയിനായിട്ട് എടുക്കാൻ കാരണം ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കർട്ടൻ്റെ ഇവിടെ ഇത് വെക്കും. പിന്നെ ആ മൂലയിലായിട്ട് അവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഇവിടെ ഒരു ഇതായിരിക്കും, അവിടെ ഞാൻ ഉമ്മയുടെ ഫോൺ എടുത്ത് വെക്കും കേട്ടോ. അപ്പം ഞാൻ 2 ഫോണ് എല്ലാം സെറ്റാകും കിട്ടുമെന്നൊക്കെ വിശ്വസിക്കും. ഞാൻ ഈ ക്യാമറ അടിപൊളി ആയതുകൊണ്ട് എല്ലാം കിട്ടാറുണ്ട്. അപ്പോൾ എന്തായാലും വസി ഇവിടെ വന്നിട്ടാണ് മുടി വാരാട്ടോ. അപ്പോൾ ഇനി വസി വന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ക്യാമറേൻ്റെ പൊസിഷൻസ് ഒന്ന് മാറ്റിയിട്ടോ. ഈ ക്യാമറ അവിടെ വെച്ചിട്ടുണ്ട്, വേറെ ക്യാമറ അവിടെ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ക്യാമറ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വസി വല്ലാണ്ട് ശ്രദ്ധിക്കില്ല വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ കൊണ്ടുപോയി കയറ്റി വെച്ചത്. മറ്റോടത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടെങ്കിലോ വിചാരിച്ചിട്ടുണ്ടോ ഇങ്ങോട്ട് മാറ്റി വെച്ചത്. അപ്പോൾ ഇതാ ഈ ക്യാമറ വർക്കിംഗ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ വെച്ച് നോക്കിയപ്പോൾ വർക്കിംഗ് ആയിരുന്നു, കാരണം എനിക്ക് കാണാൻ പറ്റുന്നില്ല. മറ്റേത് ഓപ്പറേറ്റ് ചെയ്യാനായിരുന്നു കേട്ടോ പാട്. അപ്പോൾ ഇതാ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നിൽക്കാറുണ്ട്, കാരണം വസിക്ക് ഡൗട്ട് തോന്നണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ അബായിട്ട് കഴിഞ്ഞാൽ നേരത്തെ അബായിട്ടിട്ട് നിൽക്കുമ്പോൾ വസിക്ക് ചിലപ്പോൾ ഡൗട്ട്, ഞാൻ പറഞ്ഞല്ലോ എന്ത് പ്രാങ്ക് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഡൗട്ട് തോന്നും. അപ്പോൾ വസിയൊക്കെ പള്ളിയിൽ പോയി വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പ്രാങ്ക് എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പം ഇനി ഉമ്മൊക്കെ റെഡി ആവാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ റെഡി ആയിട്ടില്ല, ഇനി എപ്പോഴാണ് എന്താണെന്നൊന്നും അറിയില്ല. വസി പെട്ടെന്ന് എനിക്ക് പോകാമെന്ന് പറയാം. കിട്ടി. പക്ഷെ ഞാനുണ്ടല്ലോ, ഞാൻ ഈ ഡോറൊന്ന് ചാരാന്ന് വിചാരിച്ചിരുന്നു. ഉമ്മ വന്ന് ചിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഡോർ ചാരാ വിചാരിച്ചിരുന്നു. പക്ഷെ കിട്ടി, എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ ക്യാമറയിൽ കൂടെ കണ്ടോണ്ട്. ഓക്കെ, താങ്ക്സ്. ഒരെണ്ണം 360, ഒരെണ്ണം എന്റെ ഫോണും. രസം കേട്ടോ. അപ്പൊ വയസ്സൊന്നര പോലെ ഉണ്ട് കാണാൻ. നല്ല രസമുണ്ട്. ഇത് പ്രാങ്ക് ആയതുകൊണ്ടല്ലേ, അല്ലാണ്ട് ഇതായില്ലേ അല്ലെങ്കിലിപ്പോ തൂക്കിയെടുത്ത് അറിയൂലേ. സോറി, പുതിയ നല്ല ഷർട്ടല്ലേ, സാരല്ല. ഷർട്ടബിളായിട്ടില്ല, സത്യം ഷർട്ടബിളായിട്ടില്ല. ഇല്ല, ഷർട്ടബിളായിട്ടില്ല. മുടി ഒന്ന് ഇതായിക്കോ, മുടി ഒന്ന് ഇതായിക്കോ. എന്താ ഡ്രസ്സിലായിട്ടില്ല, ശരിക്കും ഡ്രസ്സിലായിട്ടില്ല. മുടി ഒന്ന് പോയിട്ട് ഇതാക്കിക്കോ, ഒന്ന് കഴുകിക്കോ, എന്നിട്ട് വാക്സ് ചെയ്താൽ മതി. റെഡിയായോ? ആകെ പൗഡറിൽ കുളിച്ചുകൊണ്ടിരിക്കുക. ഓളെ എയർ ഡ്രയറിലില്ലേ ഡേ, എയർ ഡ്രയറിൽ പൗഡർ ഇട്ടേക്ക അവള്. ഞാനാകെ വെളുത്തു കുത്തിരിക്കാണ്. മുളകും പൊടി ഇടാത്ത ഭാഗ്യം. നിങ്ങൾ റെഡിയായോ? ഫുഡ് കഴിച്ചിട്ട് റെഡി ആയിക്കോളാം. അപ്പൊ ഞങ്ങൾ വരും. ഓക്കെ. ഒന്ന് തരാതിരിക്കാൻ മതി. സോറി, ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചില്ല, പക്ഷെ ഇപ്പൊ മനസ്സിലായി. ചെയ്ത് കേറി വരുമോ? വെച്ചമായി തന്നെ എടുക്ക്. ഓക്കെ. ഇത്രത്തെ മാത്രം സാമർത്ഥ്യമൊക്കെ ആയിരുന്നില്ല, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഒറ്റക്ക് വീഡിയോ എടുക്കാൻ പഠിപ്പിച്ചേ ഇഞ്ഞ വേണം തല്ലാന്. അതെങ്ങനെ അത് വെച്ചില്ലാണ് അത്ഭുതം. ഇത് ഓണാണ്,
ആയി ഞാതോ ഞാൻ അടിയില് തലയാണം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ തലയാണം വെച്ചിരുന്നു. ഇനി ആ തലയാണം അല്ലാണ്ട് ഇത് എനിക്ക് എടുക്കാൻ പറ്റൂല. തലേന വെച്ചെടുത്തോ, എങ്ങനെ വെച്ചാ എടുത്തോ. ആ വെച്ച മാതിരി തന്നെ എടുക്കും ചേച്ചേ. ഇതിന് വീണേ ഒരു തലയാണം കൂടി വെച്ചിരുന്നു. അതൊക്കെ ഇവിടെ അത് താഴോട്ടിട്ട് ഞാന് എന്താ പറയണ്ട പറഞ്ഞു. കുറച്ച് വഷളായി സംശയം. ഇതൊക്കെ ഓരോ നോക്കി മുട്ടിയൊക്കെ നോക്കി. പക്ഷെ എല്ലാം ആയില്ല പൗഡർ ആണെന്ന് കരുതിയിട്ട്. പക്ഷെ ഇതൊക്കെ ഒരു വീഡിയോ എന്നുള്ള രീതിയിലാവുമ്പോ കുഴപ്പമില്ല. പ്രശ്നമല്ല. അതല്ലാതെ നമ്മള് വ്ളോഗോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തൂക്കിട്ട് 4 ഇട്ടിയാക്കരാം. ഇത് പിന്നെ വ്ളോഗാകുമ്പോ പിന്നെ വ്ളോഗല്ല കാരണം നമ്മള് അങ്ങോട്ട് ഞാന് പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് ഇതിന് പേലത്ത് ഷബുവിനെ കൊടുത്തുക്കണോ. അതല്ല വസി ഈ സംഭവം എടുക്കാ പുറത്ത് പോവാണ്ട് എടുക്കൂല. അപ്പൊ എനിക്ക് ഞാൻ ഈ ഒരു സംഭവത്തില് കണ്ടാണ് ഈ പ്രാങ്ക്. കനഞ്ച മുടിയാണ് ജഡമാരി നിക്കും. ഇത് വാർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ നിക്കും. അപ്പൊ ഇത് ജെല്ലിട്ട് വാർന്ന് വെച്ചാൽ കറക്റ്റ് ആണ് സെറ്റ് ആവും. തല ഇപ്പൊ പൗഡർ ആയിട്ട് ഇപ്പൊ കറക്റ്റ് കിട്ടും. പൗഡർ ഇട്ടാ നിക്കണ്ടടി നോക്കാ. ഇപ്പൊ കേൾക്കാൻ മതി. കുപ്പായം എന്തായി കുപ്പായം കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ തന്നെ പ്രാങ്ക് കൊടുക്കാൻ വിചാരിച്ചത്. പക്ഷെ എവിടുന്ന പ്ലാന് ഞാൻ യൂട്യൂബിൽ കണ്ടതാ കുറെ സെർച്ച് ചെയ്യുന്നത്. ഏതായാലും പ്രാങ്ക് ഉഷാറായിക്കണോ കുഴപ്പമൊന്നുമില്ല. ഡ്രസ്സിലായിട്ടോ. അതല്ല എനിക്ക് പേടി എന്താ വെച്ചാൽ ഡ്രസ്സിലായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ല. നമ്മള് വെള്ള തുണി വെച്ച് തോർത്തിട്ട് അപ്പൊ ഇവിടെ ഒക്കെ വെള്ളം. പക്ഷെ വലിയൊരു കുഴപ്പമില്ല. അത് വരുന്നുണ്ട്. ഓരറിഞ്ഞോ? അതിനൊക്കെ അറിയാം. അതൊക്കെ ഞാൻ ഷബുവിന് പ്രാങ്ക് കൊടുക്കാൻ കുറെ പ്ലാൻ. എല്ലാവരും കമന്റ് കുട്ടീന് പ്രാങ്ക് കൊടുക്കണം. പക്ഷെ പ്രാങ്ക് കൊടുക്കാത്തെന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഈ ഒരു കോലം ഓള് വീഡിയോ എടുക്കണോണ്ടാട്ടോ. പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഈ ഒരു കോലത്തിൽ കിട്ടൂല. കാരണം എന്താ, അപ്പോൾ ഓള് തലയിൽ തട്ടുണ്ടാവില്ല, ഇതുണ്ടാവില്ല, വീട്ടിലത്തെ കോലാകാരം തോണിയ മാരിയാക്കാരം. അപ്പോൾ ഓൾക്ക് പ്രാങ്ക് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ റേൻമാമി കൊടുത്ത മാതിരി നെയ്സിൽ കൊടുക്കും ഞാൻ ഇൻഷാ അല്ലാ. എന്താ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്യാരും വന്നിട്ട് എന്നെ തെറിവിളിക്കും. ഞങ്ങള് ഇത്രയും പോകാൻ വേണ്ടി നിൽക്കുക. നമ്മൾ 6ാം കൊല്ലം ഇത്ര ഇല്ല. പ്രാങ്ക് ഒന്നും പറയാൻ പറ്റില്ല. പണി ഒരേ പണി. അപ്പൊ ഞാനേ ഡ്രസ്സുമ്മല് ആവുന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. മാറണ ആകെ വൈറ്റ് ആയിക്കണല്ലേ. കുഴപ്പമില്ല. ഓക്കെ എന്നാ ശരി ബൈ.